ഭക്തമായിടും തവ പാദപങ്കയം ഞങ്ങൾ പാദോജ വിലോചന സന്തതം വണങ്ങുന്നു. മോക്ഷഗാമികളാകും ഭാവയുക്തന്മാർ തന്നാൽ സൂക്ഷ്മമാം ബുദ്ധീന്ദ്രിയ പ്രാണ മനോപജസാൽ അന്തർഭാഗത്ത് ഭക്തിയാ നിത്യവും ധ്യാനിച്ചുടൻ ചിന്തിച്ചു വസിക്കുന്നു നിന്തിരുപാദാംബുജം. ആത്മനി കർമ്മപാശബന്ധമില്ലാതെ ത്രിഗുണാത്മരൂപിയാം മായ വ്യക്തമായിടും വിഷം സഹിച്ച് ഹരിപൂതർ ഗുണത്തിൽ സംസ്ഥിതനായി നിർഗുണനായിടും ഈ ഏകിതനഖിലേശൻ ബന്ധിച്ച് വ്യവഹാരകനും അറിയാതെ ചിന്തയിൽ ദുരാചാരന്മാരായ മനുഷ്യർക്ക് ശുദ്ധിയില്ലാതെ മനസ്സ് ഏറ്റവും മൂഢതയാൽ അനുഭവിക്കുന്നു സന്തതമപീച്ചിരാൽ ആയതോ വിദ്യാസുദ്ധ്യഭ്യയനം ദാനം തപസ്സായി കർമ്മങ്ങൾ കൊണ്ട് സപ്തബുദ്ധിമാന്മാരായി നിൻ തിരുവടിയുടെ യശസ്സി സുശ്രദ്ധയായ സന്തതം തവ മാമസ്മരണയുണ്ടായി വരും. അതിനാൽ മതി തെളിഞ്ഞ ആത്മശുദ്ധിയുമുണ്ടായി മൃതസംഭവേയമതണ്ട ഭാഷ്യവും തീർന്ന് മിന്തിരുപദാംബുജം പ്രാപിച്ചിടുന്നു. സർവബന്ധങ്ങൾ തീർന്നോശിച്ചിടുന്നു നിർമ്മലന്മാർ. അശുഭാശയ ധൂമകേതുവായി ഭവിക്കും നിതശുഭനാശകരമാകിയ തപപദം മാമുനികളാൽ ക്ഷേമത്തിനായിക്കൊണ്ട് അന്തർഭാഗേ സമോദമുഖ്യമാനമാകുന്നു ഭവൽപദം. സാത്വികന്മാരായുള്ള ഒരു ആത്മജ്ഞാനികളാലെ ചിത്തത്തിൽ ഊഹിച്ചിടുന്നു തപപദം. കർമ്മയോഗികൾ അഗ്നോ വിധിവത് ഭവൽപദം ഓർമ്മിച്ച് ഊഹിക്കുന്നു. യോഗികൾ ആത്മാവിങ്കൽ അങ്ങനെ ഇരിക്കുന്ന നിന്തിരുപാദാംബുജം മംഗളം വരുവാനായി കൈകൂപ്പിയിടുന്നു ഞങ്ങൾ. ദേവദാനവമനുജാതികൾ എല്ലാവർക്കും കേവലം ഭയാഭയദാനതൽപരൻ ഭവാൻ. സത്തുക്കളായോരെയും കലന്മാരെയും മറ്റും ശുദ്ധരാക്കിയിടുന്നു തുൽപാദതീർത്ഥം കൊണ്ട് ബ്രഹ്മാവാദികളാല പൂജിതനായ ഭവാൻ. നിർമ്മലൻ മായാപുരുഷന്മാർക്കും പറഞ്ഞല്ലോ കാലരൂപനായി പുരുഷോത്തമനായ ഭവാൻ. പാലിച്ചിടേണം നിത്യം ഞങ്ങളെ ദയാനിധേ. തൊൽപാദതീർത്ഥം കൊണ്ട് ശുദ്ധമാക്കിയിടുവാനായി ശില്പുമാനായ ഭവൽ കാരുണ്യമുണ്ടാകേണം. സർവഹേതുവായി സൃഷ്ടിസ്ഥിതി സംഹാരകർത്തായി അവ്യക്ത മഹത്തത്വ അഹങ്കാര നിയന്താവായി ജീവനായി കലാത്മാവായ അഖിലപ്രവർത്തനായി കേവല സ്വരൂപനായി ഉത്തമ പുരുഷനായി മേവീടും നിന്റെ മായാവരണ ശക്തി മറച്ച് ആവോളം നിന്റെ ചൈതന്യത്തെയും ആശ്രയിച്ചിട്ടു ഏവം ബ്രഹ്മാണ്ഡകോശ സകല ജഗത്തിനും ആധാരസ്വരൂപനായി നിന്നുടെ മായ കൊണ്ട് ബോധരൂപനായി ഗുണരൂപനായി നിർഗുണനായി ഗുണലിപ്തനാമേവും ഭവൽ കടാക്ഷമാം അനങ്കബാണങ്ങളാൽ
16,000 പരം എട്ടുള്ള മാരിമാരുടെ കരണങ്ങൾ പരിചിൽ മതിപ്പിച്ചിട്ടവരെ വശമാക്കി തന്നെ പാദ ശുശ്രൂഷാതി കൊണ്ടവർക്ക് ഉന്നത ഭക്തി ശ്രദ്ധാചരിത ശ്രുതി കൊണ്ടും അംഗസംഗമം കൊണ്ടും തൊൽപാദതീർത്ഥം കൊണ്ടും മംഗളനാകും നിന്റെ യശസ് കൊണ്ടും ലോകേ മാരിമാരെയും നരന്മാരെയും ലോകത്തെയും പരാതേ ശുദ്ധമാക്കി ദ്വാരകാപുരി തന്നിൽ മേവുന്ന ഭവൽപാദ പങ്കയയുഗം നിത്യം സേവിച്ചു നമസ്കരിച്ചിടുന്നു ഞങ്ങൾ നാഥാ.